നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം ബി ജയരാജന്റെ ചില കിടുക്കാച്ചി ഓപ്പറേഷനുകൾ നിങ്ങൾ അറിയുക. സാമൂഹ്യ മാധ്യമങ്ങൾ എങ്ങനെ പിടിച്ചെടുക്കാം എന്നതിന്റെ കർമ്മപദ്ധതിയുമായി ജയരാജൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. തിരുവനന്തപുരത്ത് ഒരു തൊഴിൽ രഹിതൻ റാങ്ക് ലിസ്റ്റിൽ പേരുള്ള ഒരാള് ജോലി ഇല്ലാത്തതിന്റെ ഫലമായി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എതിരാളികൾ നല്ലതുപോലെ പ്ലാൻ ചെയ്ത് ആസൂത്രിതമായിട്ടുള്ള കമന്റുകൾ ഇതിൽ രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളും ആസൂത്രിതമായ രീതിയിൽ ഒരു പ്ലാൻ ഉണ്ടാക്കണം. അതിലെന്തെല്ലാമാണ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളത് ചെറിയ ചെറിയ കാപ്സൂൾ ടൈപ്പായി അയച്ചു തരുന്നുണ്ട്. അത് ഒരു ലോക്കലിൽ ചുരുങ്ങിയതൊരു 300-400 പ്രതികരണങ്ങൾ വരുത്താൻ വേണ്ടി ശ്രമിക്കണം. ഒരാൾ തന്നെ 10-15 കമന്റ് ചെയ്തിട്ട് കാര്യമില്ല, കൂടുതൽ പേർ കമന്റ് ചെയ്യുക എന്നിടയ്ക്ക് എത്തണം. അപ്പൊ അതുകൂടി ചെയ്യണം, ശ്രദ്ധിക്കണമെന്ന് പറയാനാണ് ഞാൻ ഈ സമയം നിങ്ങളുമായി പങ്കിടുന്നത്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഈ നമ്മുടെ പ്രചാരവേല ശക്തിപ്പെടുത്തുന്നതിന്റെയും ഫേസ്ബുക്കിന്റെ ലൈക്ക് വർദ്ധിപ്പിക്കുന്നതിന്റെയും ഭാഗമായുള്ള കാര്യങ്ങളിൽ എല്ലാ സഹാക്കളുടെയും നേതൃത്വപരമായ പങ്കുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ ഉയരുമ്പോൾ സംഘടിതമായി ഒരേ കമന്റുകൾ പല പേരുകളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യമുണ്ടായിരുന്നു. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്കൊക്കെ ആകാംക്ഷയുണ്ടായി. അതിനിടയിലാണ് സഹാക്കന്മാർക്കായി എം ബി ജയരാജൻ പ്രത്യേകമായി തയ്യാറാക്കിയ തന്റെ ശബ്ദരേഖ അയച്ചു കൊടുക്കുന്നതും അതിപ്പോൾ പുറത്തായിരിക്കുന്നതും. എം ബി ജയരാജൻ പാർട്ടിയിലെ സഹാക്കന്മാരോട് പറയുന്നത് സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങൾ പോരാടാനിറങ്ങണം, നമുക്കെതിരെയുള്ള വിമർശനങ്ങൾക്ക് തക്കതായ മറുപടി കൊടുക്കണം, മറ്റ് മാധ്യമങ്ങളുടെയും സമൂഹ മാധ്യമ പേജുകളിലെ പോസ്റ്റുകളുടെ കീഴിലുമൊക്കെ കൃത്യമായ കമന്റുകൾ രേഖപ്പെടുത്തണം. ഇതൊക്കെ കേൾക്കുമ്പോൾ സുഖമുണ്ട്, പക്ഷേ അതിൻ്റെ ഓപ്പറേഷൻ സ്ട്രാറ്റജി എങ്ങനെയെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ജയരാജൻ പറയുന്നത് തിരുവനന്തപുരത്ത് ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ജോലി ഇല്ലാത്തത് കൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്തു. ജയരാജൻ തന്നെ സമ്മതിക്കുന്നുണ്ട് ജോലി ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്ന്. ജയരാജന്റെ തന്നെ ഭാഷയിൽ ഇതൊരു പ്രത്യേക സാഹചര്യമാണ്, നമുക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്, എതിരാളികൾ അതുകൊണ്ട് തന്നെ ശക്തമായ വിമർശനങ്ങൾ നമുക്ക് നേരെ ഉയർത്തും, അവയെ നമ്മൾ പ്രതിരോധിക്കണം. ഇനിയാണ് ഇതിൻ്റെ ക്ലൈമാക്സ്. എങ്ങനെയാണ് പ്രതിരോധിക്കുന്നതെന്ന് കൃത്യമായി വിശദീകരിക്കുന്നു ജയരാജൻ. ഓരോ പോസ്റ്റുകളുടെയും താഴെ കമന്റ് ബോക്സിൽ ഇടാനുള്ള കൃത്യമായ കുറിപ്പുകൾ നമ്മൾ തയ്യാറാക്കി നിങ്ങൾക്ക് അയച്ചു തരും. പരമാവധി ആളുകളെ കൊണ്ട് നിങ്ങൾ ഈ കുറിപ്പുകൾ അതാത് പോസ്റ്റുകളുടെ കീഴിൽ കൊണ്ടുപോയി കമന്റായി രേഖപ്പെടുത്തണം. എങ്ങനെയുണ്ട് ജയരാജന്റെ ആശയം? കുറിപ്പുകൾ തയ്യാറാക്കാനായി ജയരാജൻ ഒരു പ്രത്യേക ഫാക്ടറി തന്നെ തുടങ്ങിയിരിക്കുന്നു. അതിനെ ചിലപ്പോൾ മാധ്യമപ്രവർത്തകർ വിശേഷിപ്പിക്കുന്നത് പി ആർ വർക്ക് എന്നൊക്കെ പറഞ്ഞാവും. പി ആർ വർക്കൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും ജയരാജനു കീഴിൽ കുറിപ്പുകൾ തയ്യാറാക്കാനുള്ള ഒരു ഉൽപാദന കേന്ദ്രമുണ്ട്. ആ ഉൽപാദന കേന്ദ്രത്തിൽ നിന്ന് ഒരു ലോഡ് കുറിപ്പുകൾ സഹാക്കൾക്കായി എം ബി ജയരാജൻ തയ്യാറാക്കി പകർന്നു കൊടുക്കും. സഹാക്കൾ ചെയ്യേണ്ടത് ഓരോ പ്രദേശത്തും പ്രത്യേകിച്ച് ഓരോ ബ്രാഞ്ച് സെക്രട്ടറിയുടെ കീഴിലുമുള്ള സഹാക്കന്മാർ ഈ കുറിപ്പുകളൊക്കെ എടുത്ത് തങ്ങളുടെ പേരിൽ അതാത് പോസ്റ്റുകൾക്ക് താഴെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുക. പോസ്റ്റ് എന്ന പണിയെ അവർക്കുള്ളൂ. ജയരാജൻ എടുത്തു പറയുന്നുണ്ട് ഒരാൾ 10-15 പോസ്റ്റ് ഒറ്റയ്ക്ക് ചെയ്യണ്ട, അതിന് പകരം പരമാവധി ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഒരു 300-400 വരെ ആളുകളെങ്കിലും കർമ്മ നിരതരായി രംഗത്തിറങ്ങണം. ഇതാണ് ജയരാജന്റെ ആശയം. ജയരാജൻ പറയുന്നത് പ്രത്യേക സാഹചര്യമായതുകൊണ്ട് നമ്മൾ ആസൂത്രിതമായി നീങ്ങണമെന്നാണ്. ആസൂത്രിതമായി നീങ്ങുവാൻ വേണ്ട കുറിപ്പുകൾ എന്ന ആയുധമൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തരും, നിങ്ങളവ ഉപയോഗിക്കേണ്ട പോലെ അങ്ങ് ഉപയോഗിച്ചാൽ മതി. ആവേശം മൂത്തപ്പോൾ ജയരാജൻ ഓണാശംസകളൊക്കെ നേരാൻ മറന്നുപോയി. അതിനു പകരം ജയരാജൻ പറയുന്നത് എല്ലാ സഹാക്കന്മാർക്കും ഞാൻ ഓണാശംസകൾ നേരിടുന്നു എന്നാണ്.
നേരിടാനേ ജയരാജൻ അറിയൂ. അതിന് ഓണമാണെങ്കിലും സാമൂഹ്യ മാധ്യമ വിമർശനങ്ങളാണെങ്കിലും മറ്റെന്ത് പ്രശ്നങ്ങളായാലും നേരിടാൻ ജയരാജൻ ഒരുക്കമാണ്. ഇനി ഹൈക്കോടതിയിലെ ജഡ്ജിയാണെങ്കിൽ പോലും ജയരാജൻ അങ്ങ് നേരിടും. ശുംഭനെന്നോ വമ്പനെന്നോ എന്തു പറഞ്ഞാലും അതിൽ നിന്ന് പിന്നോക്കം പോകില്ല. അതിന് ജയിൽവാസമാണെങ്കിലും ജയരാജൻ അതിനും തയ്യാറാണ്. പക്ഷേ കേരളത്തിൽ ഓണത്തെ നേരിടുന്ന ആദ്യത്തെ ഒരു നേതാവിനെയാണ് നമ്മളിപ്പോൾ കണ്ടുമുട്ടുന്നത്. അതും വിപ്ലവ നേതാവായ ജയരാജനിലൂടെ. ജയരാജൻ സഹാക്കന്മാരോടായി പറയുന്നത് ഫേസ്ബുക്ക് ലൈക്കുകൾ കൂട്ടണമെന്നാണ്. പാർട്ടിയുടെ ഫേസ്ബുക്ക് പേജിൽ പരമാവധി ലൈക്കുകൾ നിങ്ങൾ നൽകണം. ഇത്തരം ആഹ്വാനങ്ങളുണ്ടെങ്കിലേ ലൈക്ക് ചെയ്യാൻ ഈ സഹാക്കന്മാർ എത്തുകയുള്ളൂ അത്രേ. സമൂഹ മാധ്യമങ്ങളിലെ പ്രചാരണ ചുമതലയൊക്കെ എല്ലാവരും ഏറ്റെടുത്ത് അവയെ ശക്തിപ്പെടുത്തണം എന്നൊക്കെ ജയരാജൻ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, സമൂഹ മാധ്യമങ്ങളെ ഈ സഹാക്കന്മാരും ജയരാജനുമൊക്കെ ഭയപ്പെട്ടു തുടങ്ങി എന്നർത്ഥം. ജയരാജന്റെ ഈ ആഹ്വാനങ്ങൾ അത്രയും ബ്രാഞ്ച് സെക്രട്ടറി തലത്തിൽ വരെ നടപ്പിലാക്കണം എന്നാണ് ജയരാജൻ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ ശക്തമായ പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഉയർന്നു കേട്ടത്. പ്രത്യേകിച്ച് PSC പരീക്ഷ എഴുതി തൊഴിൽ കിട്ടാതെ നിൽക്കുന്ന ഒരു യുവാവിന്റെ ആത്മഹത്യ പാർട്ടിയെ വല്ലാണ്ട് വീർപ്പുമുട്ടിച്ചു. യുവാക്കളുടെ ഇടയിൽ കടുത്ത അവമതിപ്പുണ്ട് സർക്കാരിനെ കുറിച്ചും PSCയെ കുറിച്ചുമൊക്കെ. ഇത് കത്തിയാളുമെന്ന് ജയരാജന് കൃത്യമായി അറിയാം. രാഷ്ട്രീയത്തിൻ്റെയും നാടിൻ്റെയും ഒക്കെ മർമ്മ പറഞ്ഞവരാണ് ജയരാജൻ. അതുകൊണ്ട് തന്നെയാണ് ജയരാജൻ ഇത്തരത്തിൽ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തുന്നതും പോരാടാൻ ആഹ്വാനം ചെയ്യുന്നതും. മുൻപ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുഖ്യശില്പി MV ജയരാജനായിരുന്നു. അക്കാലത്തൊന്നും പിണറായി വിജയനെ കമാന്നെന്ന് പറയാൻ ഇവിടുത്തെ മാധ്യമങ്ങളാരും ധൈര്യപ്പെട്ടിട്ടില്ല. എന്തിനേറെ പിണറായി വിജയനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ഇടിച്ചു കയറിയ മാധ്യമപ്രവർത്തകരെ അന്ന് പിണറായി വിജയൻ കടക്കു പുറത്തുനിന്ന് പറഞ്ഞ് ഓടിച്ചും വിട്ടിരുന്നു. അന്നൊക്കെ കട്ടയ്ക്ക് പിണറായി സഖാവിന്റെ പുറകിൽ MV ജയരാജൻ ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, പിണറായി വിജയന്റെ ഓഫീസിൽ ശിവശങ്കറിനെ പോലെയുള്ള ചില ഉദ്യോഗസ്ഥരൊക്കെ കയറി നിരങ്ങിയത് ഈ MV ജയരാജൻ കുടിയൊഴിഞ്ഞതിൽ പിന്നെയാണ്. ജയരാജനെ വിളിക്കൂ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് രക്ഷിക്കൂ എന്നൊരു മുദ്രാവാക്യം ഉയർത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും ജയരാജൻ എന്തിനേയും നേരിടും എന്നുറപ്പാണ്. അതിനി ഓണമായാലും സമൂഹ മാധ്യമ വിമർശനങ്ങളായാലും നേരിടാൻ ജയരാജൻ ഒരുക്കമാണ്. അതുകൊണ്ട് തന്നെ ജയരാജൻ ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ഫാക്ടറിയെക്കുറിച്ചും സഖാക്കൾക്ക് വലിയ പ്രതീക്ഷയാണത്രേ. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈഡ്.